ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ജർമ്മനിയിലാണുള്ളത്. ജർമ്മനിയിൽ ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ഞാനൊരു പാർക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പിന്നെ പാർക്കിംഗ് സ്പേസ് ഒരുപാട് കണ്ടില്ലേ. ഇന്നിപ്പോൾ പിന്നെ എന്താ ഈ ഞായറാഴ്ച ദിവസമൊക്കെ കഴിഞ്ഞു, തിങ്കളാഴ്ചയായി. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ ഇതാണ് അവസ്ഥ. ജർമ്മനിയിൽ ഫ്രാൻസിലൊന്നും വലിയ കുഴപ്പമില്ല. ജർമ്മനിയിലൊക്കെ പൊതുവേ ഒരു 5 മണി ആകുമ്പോഴേ പാർക്കിങ്ങുകൾ ഏകദേശം ഫില്ലായി തുടങ്ങും. പിന്നെ ഇത് നോർമൽ പാർക്കിംഗ് ആണ്, നോർമലായിട്ട് പാർക്ക് ചെയ്യുന്നത്. ഇനി ഇത് ഫുള്ളാകുമ്പോൾ നമ്മൾ വണ്ടികൾ കൊണ്ടുവന്ന് സൈഡിൽ ഇതുപോലെ പാർക്ക് ചെയ്യും. ഇതുപോലെ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്യും. ഇതാണ് അവസ്ഥ. അതായത് ഇവിടെ ഈ കിടക്കുന്ന വണ്ടികളിൽ ഈ വണ്ടികൾക്ക് എടുത്ത് വരാൻ ഒരു ബുദ്ധിമുട്ടാവാൻ പാടില്ല. അതുപോലെ ഈ വരുന്ന കാറുകൾക്ക്, മറ്റ് വണ്ടികൾക്ക് അവർക്ക് പോകാനും ഒരു തടസ്സമാവാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ പാർക്കിംഗ് നമ്മൾ കണ്ടെത്തുക, നമ്മുടെ ഡ്രൈവിംഗ് ടൈം, അതുപോലെ നമ്മുടെ വർക്കിംഗ് അവേഴ്സ്, ഇതെല്ലാം നമ്മൾ നോക്കി, അതുപോലെ നെക്സ്റ്റ് നമ്മൾ ഓടാനുള്ള കിലോമീറ്റേഴ്സ്. ഇപ്പോൾ ഞാൻ ഇന്നൊരു ലോഡ് ചെയ്താണ് ഇപ്പോൾ നിർത്തിയേക്കുന്നത്. 484 കിലോമീറ്റർ എനിക്ക് ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വർക്കിംഗ് ടൈം, എൻ്റെ ഡ്രൈവിംഗ് ടൈം, ഇതെല്ലാം നോക്കിയിട്ട് പിന്നെ റോഡിൻ്റെ സിറ്റുവേഷൻ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ മുമ്പോട്ട് ട്രാഫിക് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം ഇൻ്റർനാഷണൽ ഓടുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ആദ്യമായിട്ടൊക്കെ വരുന്ന സുഹൃത്തുക്കൾ, നമ്മൾ അതെല്ലാം നോക്കിയിട്ട് വേണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു പാർക്ക് ചെയ്തേക്കുന്ന സ്പേസ് കണ്ടോ വണ്ടികൾ, ചില സ്ഥലങ്ങളിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് എഴുതി വെച്ചേക്കും. അതായത് ഈ ഒരു പോർഷൻ ഈ ഡേഞ്ചറസ് ഗുഡ്സ്, ADR, ആ ടൈപ്പ് വണ്ടികൾക്ക് മാത്രം ഉള്ളതാണ്. ഈ ഓയിൽ ആൻഡ് ഗ്യാസ് അങ്ങനെയൊക്കെ ഉള്ള, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടുതലുള്ള വണ്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടുന്നതുകൊണ്ട് പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഒരു 11 മണിക്കൂർ റെസ്റ്റാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഒരു 4 മണിക്കൂർ റെസ്റ്റിലിട്ട് 4 മണിക്കൂർ 5 മണിക്കൂർ കംപ്ലീറ്റ് ആയി, അതായത് ഒരു പുലർച്ചെ ഒരു 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ ഈ ഒരു പ്രയോറിറ്റി കാറ്റഗറിയിലുള്ള ഏതെങ്കിലും വണ്ടികൾ വന്നു കഴിഞ്ഞാൽ, അവർ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്ത് മാറ്റേണ്ടി വരും. അങ്ങനെ വണ്ടി നമ്മൾ മൂവ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റെസ്റ്റ് ബ്രേക്ക് ആവും. പിന്നെ നമ്മൾ വീണ്ടും ആ സമയം തൊട്ട് നമ്മൾ 9 മണിക്കൂർ അല്ലെങ്കിൽ 11 മണിക്കൂർ ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 1 മണിക്ക് 1.5 മണിക്ക് ഇങ്ങനെ ബ്രേക്കായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ 9 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ വണ്ടി എടുക്കുമ്പോൾ എത്ര മണിയാവും? അത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആവും. നമുക്ക് നമ്മൾ അൺലോഡിങ് പോയിൻ്റ് അല്ലെങ്കിൽ ലോഡിങ് പോയിന്റിൽ എത്താൻ പറ്റില്ല. നമ്മുടെ ഫോർവേഡർ പ്രശ്നമാക്കും, കമ്പനി പ്രശ്നമാവും. അങ്ങനെയുള്ള ഇഷ്യൂ, നീ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് വേണ്ടേ വണ്ടി പാർക്ക് ചെയ്യേണ്ടെന്നുള്ള ചോദ്യം വരും. അപ്പോൾ അന്നത്തെ ദിവസത്തെ പേയ്മെൻറ്റിൽ എന്തെങ്കിലും ചിലപ്പോൾ അവർ കട്ട് ചെയ്യാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാർക്കിംഗ് ഒരു വലിയൊരു ടാസ്ക്കാണ് ഈ ട്രക്കിംഗ് ഫീൽഡിൽ. അപ്പോൾ നമ്മൾ ഈ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇത് കണ്ടോ, ഇത് WC പാർക്കിംഗ് എന്ന് പറയും. ഇവിടെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാം ഉണ്ട്. നമുക്ക് നമ്മുടെ പ്രോപ്പർ റെസ്റ്റ്, ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് രാവിലെ പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മുന്നേ എണിച്ച് ഇവിടെ വന്ന് ഫ്രഷായി നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് പോവാം. ഓക്കെ, ഇത് നോർമൽ പാർക്കിങ്ങുകളെല്ലാം ഫുള്ളായിട്ട് അതിൻ്റെ പുറകിൽ വണ്ടി കൊണ്ടിട്ടേക്കണുണ്ടോ. ഇത് നമ്മുടെ വണ്ടിയാണ്. കണ്ട കിടക്കുന്നത് ട്രിവാൻഡ്രം മല്ലു. അപ്പോൾ കണ്ടോ വണ്ടികളുണ്ട് ഇട്ടേക്കുന്നത്. ഇവിടെ ആക്ച്വലി നല്ല സ്പേസ് ഉണ്ട്. സാധാരണ ഇത്രയും സ്പേസ് പോലും ഉണ്ടാവാറില്ല. ചില പാർക്കിങ്ങുകളിൽ നമ്മൾ രാത്രിയൊക്കെ ഒരു 5 മണി 6 മണി നമുക്ക് സാധാരണ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഒരു വൈകുന്നേരങ്ങളിൽ നോർമലി ഓടി വരുമ്പോൾ ഉള്ള പാർക്കിങ്ങുകളിലെ അവസ്ഥ നമുക്ക് നോക്കാൻ പറ്റും. ആ പാർക്കിങ്ങുകളിൽ വണ്ടികൾ ഫുള്ളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മുമ്പോട്ട് ഡ്രൈവ് ചെയ്ത് റിസ്ക് എടുക്കാൻ നിൽക്കരുത്. പിന്നെ വണ്ടി എവിടെയെങ്കിലും സേഫായിട്ട് ഒതുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 7 മണി 8 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഓടേണ്ടി വരും. ഓരോ പാർക്കിങ്ങുകൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. പാർക്കിംഗ് കിട്ടില്ല. അപ്പോൾ ഡ്രൈവിംഗ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടാക്കോയിൽ കറപ്ഷനാവും. എവിടെയെങ്കിലും വെച്ച് പോലീസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണിയാവും. അതായത് ഇപ്പോൾ ഈ ടാക്കോല് നമ്മൾ ഈ ഡ്രൈവിംഗ് ടൈമോ അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്റ്റ് ടൈമോ ഒക്കെ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഫൈനാണ്. നമ്മളെ എവിടെയെങ്കിലും ഈ യൂറോപ്പിൽ, ഇപ്പം ജർമ്മനിയിൽ വെച്ചാണ് നമ്മൾ ഇന്നത്തെ ദിവസം അത് തെറ്റ് ചെയ്യുന്നെങ്കിൽ 28 ദിവസത്തിനകത്ത് വെച്ച് യൂറോപ്പിൽ ഏതെങ്കിലും ഒരു കൺട്രിയിൽ, ഫ്രാൻസിൽ വെച്ചോ ബെൽജിയത്തിൽ വെച്ചോ പോലീസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ ഫുള്ള് ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എസ്കേപ്പ് ആയെന്നും പറഞ്ഞ്
കാര്യമില്ല, അവിടെ നിന്ന് ഫൈൻ കിട്ടും. അപ്പോൾ ഈ പാർക്കിംഗ്, ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യമൊന്നും നമുക്കിതൊന്നും അറിയില്ല. ഈ ഫീൽഡിൽ ഇറങ്ങുന്ന ടൈമിൽ, വണ്ടി ഓടിക്കുന്ന ടൈമിൽ നമ്മളെന്താ ചെയ്യുന്നത്, പരമാവധി ഓടാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ നടക്കും. ആക്ച്വലി ഞാനിന്ന് ഫസ്റ്റ് നമ്മൾ ഡ്യൂട്ടി സ്റ്റാർട്ടായതല്ലേ, അപ്പോൾ ഞാനിന്ന് ആകെപ്പാടെ 5 മണിക്കൂറേ ഡ്രൈവ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് അതർ വർക്ക് എല്ലാം കൂടി ഞാൻ ഇന്ന് ഏകദേശം ഓൾമോസ്റ്റ് 13 മണിക്കൂർ ഡ്യൂട്ടി എടുത്തു. 13 മണിക്കൂർ ഡ്യൂട്ടി എടുത്ത് ഞാനങ്ങനെ ബ്രേക്ക് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ പോകുന്നത് ഹംബർഗ് എന്ന് പറയുന്ന സിറ്റിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുറച്ച് റോഡ് വർക്ക്സൊക്കെ നടക്കുന്നുണ്ട്, പണികളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ വലിയ ബ്രിഡ്ജുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പോർട്ടൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു ടൈമിൽ പാർക്കിംഗ് ഒക്കെ ബിസി ആയിക്കൊണ്ടിരിക്കുന്നു, വണ്ടി നേരത്തെ പാർക്ക് ചെയ്യുക, എന്നിട്ട് രാവിലെ 9 മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് രാവിലെ എണിച്ച് വിടാം എന്നുള്ള ഒരു ഇതിലാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, പാർക്കിങ്ങുകൾ ടൈമിന് നമ്മൾ പാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കയറി നടക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു 10ഉം 20ഉം പാർക്കിങ്ങുകളിൽ ഇതുപോലെ കയറി ഇറങ്ങി നടന്നാൽ പോലും നമുക്ക് പാർക്കിംഗ് കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി, നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും പാർക്ക് ചെയ്തുറാത്ത സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. ഞാൻ ആ പറഞ്ഞതുപോലെ സംഭവിക്കാം. കൂടാതെ മറ്റൊരാൾക്ക് തടസ്സം വരുന്ന രീതിയിലും പാർക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിലും അവർ വന്ന് നമ്മളെ തട്ടി വിളിച്ചുണർത്തും, പോലീസിൻ്റെ ഫൈനും കിട്ടും. അപ്പോൾ അതിലെല്ലാത്തിലും ഉപരിയായിട്ടുള്ള ഒരു സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമാധാനമായിട്ട് ഉറങ്ങണമെങ്കിൽ സേഫായിട്ട് പാർക്ക് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ രാത്രിയിലത്തെ ഉറക്കം പോക്കാണ്. അതുപോലെ ഈ പാർക്കിംഗ് ചെയ്യുമ്പോൾ ഇതുപോലെ ആളും പേരൊക്കെ ഉള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒറ്റയ്ക്കൊന്നും ഒരു സ്ഥലത്തും കൊണ്ട് പാർക്ക് ചെയ്യാതിരിക്കുക. റോബറി പലതവണ പറഞ്ഞ കാര്യമാണ്, വലിയൊരു എന്താ പറയുക, ഒരു സംഭവമാണ്. എന്നാൽ ഇതുപോലെ ഒരു പബ്ലിക് എന്താ പറയുക, ഒരുപാട് ക്രൗഡും കാര്യങ്ങളൊക്കെ ഉള്ള, അപ്പോൾ നമുക്കൊരു പ്ലാനിങ് വേണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ, പോളണ്ട് വിട്ട് കഴിഞ്ഞാൽ മറ്റേത് കൺട്രിയിലായിരുന്നാലും യൂറോയിലാണ് ഫൈന്. നമ്മുടെ ഒരു എന്താ പറയുക 3-4 ദിവസത്തെ സാലറിയൊക്കെ പോകും ഒറ്റ ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്, ഗോഡ് ബ്ലെസ് യു ആൾ.